Hi friends, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുട്ടി മിക്സിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഒരു ചെറിയ അക്രിലിക് ബോട്ടിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ടും കളറിന് ക്ഷാമമായതുകൊണ്ടും നമ്മൾ ചെറുതായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞിട്ട് വലുതായിട്ട് ഒരെണ്ണം ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു അക്രിലിക്കിൻ്റെ ബോട്ടിൽ വൃത്തിയാക്കി എടുക്കുക. ഞാൻ ഈ ഒരു ഷേപ്പിലുള്ളതാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് തെർമോക്കോൾ എടുത്തിട്ട് നമുക്ക് ആ ഒരു മിക്സിയുടെ ഷേപ്പാക്കാൻ വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ എടുക്കുന്ന ഒരു ബോട്ടിലനുസരിച്ച് തെർമോക്കോളിൻ്റെ വലിപ്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. മിക്സി സത്യം പറഞ്ഞാൽ ഒരുപാട് ഷേപ്പിലുണ്ട്. താഴത്തേക്ക് ഇങ്ങനെ നീളമുള്ളതുണ്ട്, നീളമില്ലാത്തതുണ്ട്, ഈ ഒരു ഷേപ്പൊന്നും ഇല്ലാതെ ഒരു റൗണ്ട് പോലെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനത്തെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യം ഇവിടെ തെർമോക്കോൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വാൾപുട്ടി വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ആ ഒരു കറക്റ്റ് ആ ഒരു ഷേപ്പ് പോലെ ആക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. വാൾപുട്ടി ഇല്ലാത്തവർ പ്ലാസ്റ്റർ ഓഫ് പാരീസോ സിമൻറ്റോ ക്ലേയോ ഏതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതൊന്ന് കറക്റ്റ് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ എനിക്ക് മിക്സിയുടെ ഐഡിയ വരാൻ കാരണം എൻ്റെ ചേട്ടൻ്റെ വൈഫ് ആശ എന്നാണ് പേര്. ആളുടെ നെയിൽ പോളിഷിൻ്റെ ബോട്ടിൽ പൊട്ടിയപ്പോൾ എനിക്ക് ചേച്ചി കൊണ്ട് തന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ഇത് കറക്റ്റ് മിക്സിയുടെ മുകളിലത്തെ ആ ജാറിൻ്റെ അതുപോലെ ഉണ്ടല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ ഓർത്തെങ്കിൽ നമുക്കിത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു ഐഡിയ വന്നത്. പിന്നെ ഇത് ഞാൻ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ശ്രുതീസ് വേൾഡിലെ ആതിര ചേച്ചിയുടെ വാവയ്ക്കാണ്, ശ്രുതിക്കാണ്. അതുകൊണ്ട് ഞാൻ പേര് ഇതിന് കൊടുക്കണില്ല. നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ പേര് അവസാനം കൊടുത്തോണം. ഞാൻ വാവയ്ക്ക് കൊടുക്കാൻ പോകുന്നതുകൊണ്ട് ഞാൻ വാവയുടെ പേരാണ് എഴുതി കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പേര് കാണിക്കണില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റിക്കറോ പേരോ കാണിക്കണം ചെയ്യണം നിങ്ങൾ. അപ്പോൾ ഞാൻ ഇതുപോലെ ഇതാണ് ആ നെയിൽ പോളിഷിൻ്റെ അടപ്പ് ചേച്ചി തന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ആ ഒരു അടപ്പ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ വേസ്റ്റ് മെറ്റീരിയൽസ് കാണിച്ചപ്പോൾ ആ അടപ്പ് അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നോ കിട്ടിയതാണ്, സൂക്ഷിച്ച് വെച്ചിരുന്നതുകൊണ്ട് ഇപ്പോൾ ഉപകാരപ്പെട്ട്. അപ്പോൾ അത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ കുപ്പി, നമ്മുടെ അക്രിലിക് ബോട്ടിലിൻ്റെ ആ ഒരു അടപ്പ് പോലെ കാണുന്ന ഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാനായിട്ട് പേപ്പർ വെച്ചിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ജാറ് മുകളിൽ വെക്കാൻ പറ്റും. പിന്നെ താഴത്ത് നമ്മൾ രണ്ടൊരു സ്റ്റാൻഡ് പോലെ ആണല്ലോ മിക്സി ഇരിക്കുമ്പോൾ, അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ക്ലേ വെച്ചിട്ടാണ് അത് ചെയ്തത്. പിന്നെ നമ്മളൊരു സ്വിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സ്വിച്ച് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമ്മൾ ഗ്യാസ് സ്റ്റൗ ചെയ്ത സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു റൗണ്ട് എടുക്കുക, അതിൻ്റെ പുറത്തൊരു നൂല് പോലെ ചെയ്യാം. പിന്നെ ഈ ജാറിൽ ഒരു പിടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം അടപ്പയിലായിപ്പോയി പിടി വെച്ചത്, പിന്നെ രണ്ടാമത് ജാറിൽ പിടിപ്പിച്ചു. ക്ലേ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, മേളിൽ നിന്ന് പറിച്ചെടുത്ത് താഴത്തോട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ആ ഒട്ടിക്കുന്നതിൻ്റെ നേരെ താഴത്തായിട്ട് ആ ജാർ ഇരിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ ഒരടപ്പ്, ഒരു മറ്റേ മെഡിസിൻ്റെയൊക്കെ അകത്ത് എയർ കയറാതിരിക്കാൻ വേണ്ടി വരത്തില്ല, ആ സാധനമാണ് ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് കളർ കൊടുക്കാം. ഞാനൊരു റെഡ് കളറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കുറച്ച് തിളക്കം വരാൻ വേണ്ടിയിട്ട് മെറ്റാലിക്ക് വൈറ്റ് കളർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് റെഡ് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വൈറ്റ് പേൾ കളറായാലും മതി, അല്ലെങ്കിൽ ക്രീം ഷെയ്ഡായാലും മതി ആദ്യം കൊടുക്കുന്നത്. ആ ഒരു തിളക്കം ഒന്ന് നല്ല ബ്രൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏത് കളറാണോ കൊടുക്കുന്നത് അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ റെഡ് കൊടുത്തതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ താഴെ കൊടുത്ത ആ റെഡ് തന്നെ മുകളിലത്തെ ആ അടപ്പിനും നമ്മുടെ ജാറിൻ്റെ ആ പിടിക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കറക്റ്റ് ഒരു ഫിനിഷിംഗ് ലുക്ക് വരുമ്പോൾ ഒരു ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യും. സെപ്പറേറ്റ് കളറാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ മിക്സിക്ക് അങ്ങനെയല്ലല്ലോ, ഒരേ ഷെയ്ഡ് തന്നെ ആയിരിക്കും എല്ലാത്തിലും വരുന്നത്. 3-4 ഷെയ്ഡ് വരും. സ്വിച്ചിനൊക്കെ ചിലപ്പോൾ വേറെ കളർ വരും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ മേളത്തെ ജാറിനും താഴത്തെ മിക്സിക്കും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും പൊതുവേ കാണാറില്ല. പിന്നെ ആ ഒരു വൈറ്റ് ആയിട്ട് കിടക്കുന്ന മുകൾ ഭാഗത്ത് ഒരു ബ്ലാക്ക് ഷെയ്ഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. റെഡും ബ്ലാക്കും കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്, അല്ലെ റെഡും സിൽവറും ഒക്കെ നല്ല ഭംഗിയാണ് അതൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്വിച്ചിനും ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ താഴ്ഭാഗത്തും നമ്മൾ ബ്ലാക്ക് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ സ്വിച്ചിന് സിൽവർ ഡസ്റ്റ് വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് പേര് കൊടുക്കുന്ന കാര്യം. പിന്നെ സ്പീഡ് കാണിക്കത്തില്ലേ സ്വിച്ചിൻ്റെ അവിടെ 1 2 3 എന്നൊക്കെ, അത് ഞാൻ തീരെ കുഞ്ഞായതുകൊണ്ട് ഞാൻ എഴുതി കൊടുക്കുന്നില്ല. കുറച്ച് വലുതാണ് ഉണ്ടാക്കുന്നതെങ്കിൽ 1 2 3 എന്നൊക്കെ ഇട്ട് കൊടുക്കുക. പേരും നമ്മുടെ ഇഷ്ടത്തിന് എന്താണോ അത് കൊടുക്കുക. അപ്പോൾ അത്രയുള്ള നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടായാലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.